കൺഗ്രാജുലേഷൻസ് റിൻസു ആൻഡ് ഷേബ, നിങ്ങൾക്ക് ഞങ്ങളുടെ വിവാഹ മംഗളാശംസകൾ നേരുന്നു. ഗോഡ് ബ്ലെസ് യു. കൺഗ്രാജുലേഷൻസ്. കൺഗ്രാജുലേഷൻസ്. ദൈവം അനുഗ്രഹിക്കട്ടെ. റിൻസു, നാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ലല്ലോ, എന്നാലും നിനക്കും റിൻസുവിനും ഷേബയ്ക്കും ഞങ്ങളുടെ എല്ലാവിധ വിവാഹ ആശംസകളും പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. Happy married life, bro. I expect a party, okay? All right. Okay. I expect a hug when you come back. Happy married life, Rinsu Chacha. We miss you. Rinsu Mane, Ammachade, Prathane, Anigrum, Ninde, Vivaha, Chadangal, Eppozhum Undayirikkum. റിൻസുവിനും ഷേബയ്ക്കും ഞങ്ങളുടെ എല്ലാവിധമായ ആശംസകളും നേരുന്നു, ഒപ്പം പ്രാർത്ഥനയും കൂടെ. കൺഗ്രാചുലേഷൻസ് റിൻസു ചാച്ച, ഷേബ ചേച്ചി. ഹാവ് എ ഹാപ്പി മാരിഡ് ലൈഫ്. ഹായ് മക്കളെ. ഹായ് റിൻസു, ഷേബ. ജിപ്പപ്പയുടെയും മിൻസിയാന്റിയുടെയും ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസ നേരുന്നു. താങ്ക് യു. ഗോഡ് ബ്ലെസ് യു. ഹായ് കൊച്ചു, റിൻസു ചേട്ടായുടെയും ചേച്ചിയുടെയും എവിലി മോളുടെയും 1000 വിവാഹ മംഗളാശംസകൾ. ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് വരാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും. ഞങ്ങളുടെ എല്ലാവിധമായ ആശംസകളും നേരുന്നു. പതിനാലാം തീയതി വിവാഹിതരാകുന്ന റിൻസുവിനും ഷീബയ്ക്കും അമ്മാച്ചൻ്റെ എല്ലാവിധ വിവാഹാശംസകളും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അതുപോലെ വിവാഹം ഭംഗിയായിട്ട് നടക്കുന്നതിന് വേണ്ടി കാരുണ്യവാനായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ഹലോ റിൻസു ആൻഡ് ഷേബ, ഹാപ്പി മാരിഡ് ലൈഫ് ആൻഡ് ഗോഡ് ബ്ലെസ് യു. കോവിഡ് ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കാഞ്ഞത്. ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തതാണ് നിങ്ങളുടെ വെഡ്ഡിങ്ങിനെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ബട്ട് സിറ്റുവേഷൻസ് അറിയാമല്ലോ. ബട്ട് ഞങ്ങളുടെ പ്രേയേഴ്സും വിഷസും എല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്. താങ്ക് യു സോ മച്ച്. ഹാപ്പി മാരിഡ് ലൈഫ്. ഇഷ്ട ചാച്ച അച്ചാച്ച, കൊറോണ ആയെങ്കിലും ഞങ്ങൾക്ക് വരാൻ ഒക്കത്തെയാണ്. താങ്ക് യു. ഹാപ്പി മാരിഡ് ലൈഫ് റിൻസു ആൻഡ് ഷേബ. Oh.
മണാള സുന്ദരനെ. സത്യമണാള സുന്ദരനെ പ്രിയനാഥനേ, സദയമിഹേഴുന്നുള്ളുക നീ പ്രിയ കാന്തയിവേൽക്കാൻ. Thank you.
പ്രിയമണാള സുന്ദരനെ പ്രിയനാഥനേ സദയമിഹേഴും നള്ളുക നീ പ്രിയ കാന്തയെ വേൾക്കാൻ സത്യമണാള സുന്ദരനെ പ്രിയനാഥനേ സദയമിഹേഴും നള്ളുക നീ പ്രിയ കാന്തയെ വേൾക്കാൻ മലരുകളിൽ നറുമണമുള്ളൊരു ലജ്ജിതേ മണവാട്ടി സഭയെ വരുനി അവനോടു ചേർന്നിടുവാ മുല്ലമലരുകളിൽ നറുമണമുള്ളൊരു ലജ്ജിതേ മണവാട്ടി സഭയെ വരുനി അവനോടു ചേർന്നിടുവാ സത്യമണാള സുന്ദരനെ പ്രിയനാഥനേ സദയമിഹേഴും നള്ളുക നീ പ്രിയ കാന്തയെ വേൾക്കാൻ ിലൂറും മാണിക്യങ്ങളെ നീക്കി മണവാട്ടി സുമുഖി സുന്ദരി തിരുസഭയെ നീ വന്നാലും മാന്മിഴികളിലൂറും മാണിക്യങ്ങളെ നീക്കി മണവാട്ടി സുമുഖി സുന്ദരി തിരുസഭയെ നീ വന്നാലും അഗ്നിസമൻ അതിശോഭിതനാം മിശിഹാനിൻ മണവാളൻ അവനോട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദേവാലയത്തിൽ നടക്കുന്നതായ ഈ വിവാഹത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ദേവാലയത്തിലുള്ള ക്ഷണിക്കുന്നു. പ്രത്യേകമായിട്ട് വരനെയും വധുവിനെയും അവരുടെ മാതാപിതാക്കന്മാരെയും സഹോദരങ്ങളെയും ദേവാലയത്തിനുള്ളിലേക്ക് കടന്നു വരണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു. ചേർന്നിരിക്കുന്നു. ഈ അവസരത്തിൽ വരനെയും വധുവിനെയും അവരുടെ മാതാപിതാക്കന്മാരെയും സഹോദരങ്ങളെയും ദേവാലയത്തിനുള്ളിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ശ്രദ്ധിക്കുക,
വരനും വധുവും മാതാപിതാക്കന്മാരും സഹോദരങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ ദേവാലയത്തിനുള്ളിലേക്ക് കടന്നു വരിക. വരനും വധുവും അവരുടെ മാതാപിതാക്കന്മാരും ഒരുമിച്ച് ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുക. സത്യമണാള സുന്ദരനി പ്രിയനാഥനി സദയമിഹേഴുന്നള്ളുകനീ പ്രിയ വധുവിനെയും ദേവാലയത്തിനുള്ളിലേക്ക് കടന്നു വരുവാനായിട്ട് സഹായിക്കുക. അവർക്ക് മാർഗ തടസ്സം ഉണ്ടാക്കുന്നവർ ദയവീത് മാറി നിൽക്കുക. മുല്ലമലരുകളിൽ നറുമണമുള്ളൊരു പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദേവാലയത്തിൽ നടക്കുന്നതായ വിവാഹത്തിന് സാക്ഷികളായും ക്ഷണിക്കപ്പെട്ടവരായും കടന്നു വന്ന ഏവരെയും ഈ വിവാഹ കർമ്മത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ വിവാഹം ആശീർവദിക്കുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് പരിബഹുമാനപ്പെട്ട ലിജു അച്ഛനാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ നമ്മുടെ വരൻ്റെ കുടുംബാംഗം കൂടിയാണ്. ഈ അവസരത്തിൽ വന്യവൈദികനെ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെ നാമത്തിൽ പ്രത്യേകമായിട്ട് അച്ഛനെ വിവാഹം ആശീർവദിക്കുന്നതിലേക്ക് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. കൂടാതെ സഹകാർമ്മികരായി ഇവിടെ നിൽക്കുന്ന പെരിബഹുമാനപ്പെട്ട റോബിൻ കളത്തിവിള അച്ഛൻ, പെരിബഹുമാനപ്പെട്ട റോഷൻ വടക്കുമ്പലത്ത് അച്ഛൻ, ഈ രണ്ട് വൈദികരെയും പ്രത്യേകമായിട്ട് ഈ വിവാഹ കർമ്മം ആശീർവദിക്കുന്നതിലേക്ക് ഏറെ സ്നേഹത്തോടെ ആദരവോടെ ക്ഷണിക്കട്ടെ. പ്രത്യേകമായി ശ്രദ്ധിക്കുക, കോവിഡ് പ്രോട്ടോക്കോളിനനുസരിച്ച് ഉള്ള വ്യക്തികൾ മാത്രം 20 പേര് മാത്രമേ ദേവാലയത്തിനുള്ളിൽ നിൽക്കാവൂ. ബാക്കിയുള്ളവർ ദയവ് ചെയ്ത് ദേവാലയത്തിന് പുറത്ത് നിൽക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് കോവിഡ് പ്രോട്ടോക്കോൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് ഒബ്സർവ് ചെയ്യാനായിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വ്യക്തികൾ ഇവിടെ വരുന്നതാണ് പരിശോധനയ്ക്ക്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പരിശുദ്ധമായ കർമ്മത്തിന് മാർഗദർശനം ഉണ്ടാക്കുന്ന യാതൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്ന് സ്നേഹത്തോടെ അറിയിക്കുകയാണ്. 20 പേര് മാത്രമേ ദേവാലയത്തിനുള്ളിൽ നിൽക്കാവൂ. സ്നേഹബഹുമാനപ്പെട്ട യേശുദാസ് അച്ഛ, ബഹുമാനപ്പെട്ട സഹവൈദികരെ, സ്നേഹത്തോടെ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ദേവാലയത്തിനകത്ത് 20 ആൾ മാത്രം, ക്യാമറാമാന്മാർ അത്യാവശ്യമുള്ളവർ, ബാക്കിയെല്ലാവരും ഇറങ്ങുക. മജിസ്ട്രേറ്റ് വരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് പറയുന്നത് ഇറങ്ങുക. അതുപോലെ ഇതിനകത്ത് നിൽക്കുന്നവരും 21-ാമത്തെ ആൾ പുറത്തായിരിക്കണം പ്ലീസ്. അത് കഴിഞ്ഞ് നമ്മൾ തുടങ്ങത്തുള്ളൂ കല്യാണം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യും, 20 എണ്ണുന്ന വരെ വെയിറ്റ് ചെയ്യും. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പുറത്തിറങ്ങുക പ്ലീസ്. 20 ആകുന്നതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും, 20 ആയിട്ടേ തുടക്കത്തുള്ളൂ. അത് ക്യാമറാമാന്മാർ 1-ോ 2-ോ പേര്, ബാക്കിയുള്ളവർ പുറത്ത് പോവുക പ്ലീസ്. അത്യാവശ്യമുള്ളവർ മാത്രം, ബാക്കിയുള്ളവർ ഇറങ്ങുക പ്ലീസ്. ആ, ഇനി പുറത്ത് നിൽക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, പുറത്ത് വിവാഹം കാണുവാനായിട്ട് നമ്മൾ ക്രമീകരണം നൽകിയിരിക്കുന്നത് താഴെയുള്ള ഓഡിറ്റോറിയത്തിലാണ്. ആ ഓഡിറ്റോറിയത്തിൽ സ്ത്രീകൾക്ക് മാത്രം 20 പേർക്ക് അവിടെ പങ്കെടുക്കാം. പുരുഷന്മാർക്കുള്ള ഓഡിറ്റോറിയം അതിനപ്പുറത്താണ്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ഗൈഡ് ചെയ്യാനായിട്ട് ആളുണ്ടായിരിക്കും. അതിനപ്പുറത്തുള്ള പുരുഷന്മാരുടെ ഓഡിറ്റോറിയത്തിൽ 20 പേർക്ക് പങ്കെടുക്കാം.
ബാക്കിയുള്ളവർ സ്നേഹത്തോടെ പ്രാർത്ഥിച്ച് ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ക്രമീകരണം വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് നമ്മളെല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ ആദരിക്കേണ്ട ചില വ്യക്തികളുണ്ട്, ആരോഗ്യ പ്രവർത്തകരും ഗവൺമെൻറ്റും പറയുന്ന കാര്യങ്ങൾ നമുക്ക് അണുവിടവിടാതെ അനുസരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത് കേട്ടേ പറ്റൂ, വേറൊരു ഓപ്ഷൻ നമുക്കില്ല. ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ പള്ളിയുടെ കഥ പടയ്ക്കും, കഥ പടച്ചിട്ട് ശുശ്രൂഷ നടത്തുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യം വളരെ കൃത്യമായിട്ട് ഞങ്ങൾ പറയുകയാണ്, പള്ളിക്ക് ചുറ്റും ആരും നടക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രം ആളുകളെ കണ്ടാൽ മതി എന്ന് ഓർമ്മിപ്പിക്കുന്നു. പള്ളിക്കകത്ത് 20 പേര്, താഴെയുള്ള ഓഡിറ്റോറിയത്തിൽ 20 സ്ത്രീകൾ, അപ്പുറത്തുള്ള ഓഡിറ്റോറിയത്തിൽ 20 പുരുഷന്മാർ. ബാക്കിയുള്ളവർക്ക് പുറത്ത് റോഡിലോ മറ്റു സ്ഥലങ്ങളിലോ നിന്ന് പ്രാർത്ഥിക്കാമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. ഈ നിർദ്ദേശം ഇനി ഉണ്ടാകുകയില്ല, ഇനി ഞങ്ങൾ കഥ പടയ്ക്കുന്നതായിരിക്കും അടുത്തതെന്ന് ഓർമ്മിപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധരോഹായുമായ സത്യക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ആമീൻ. തൻ്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ, പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ ഓശാന. ദൈവമായ കർത്താവിൻ്റെ തിരുനാമത്തിൽ വന്നവനും പരിപാലിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നിനക്ക് സ്തുതി. സൃഷ്ടാവേ നിനക്ക് സ്തുതി. പാപികളാടിയാരോട് കരുണ ചെയ്യുന്ന വിശിയാരാജാവേ നിനക്ക് സ്തുതി മാറിക്കുമോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിന്റെ തിരുനാമം പരിശുദ്ധമാകപ്പെടണമേ. നിന്റെ രാജ്യം വരേണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. വിനയോ ദുഷ്ടതയോ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്നാൽ രാജ്യവും ശക്തിയും മോഹവും കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ. നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉഗ്രഹമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവരാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ വരനോടും വധുവിനോടും സംബന്ധം ചോദിക്കുന്നതായ സമയമാണ്. ഈ അവസരത്തിൽ വരൻ്റെ ഭാഗത്തു നിന്നും വധുവിൻ്റെ ഭാഗത്തു നിന്നും ഓരോ സാക്ഷികൾ മുന്നോട്ട് നിൽക്കുന്ന സ്നേഹത്തോട് ഓർപ്പിക്കുന്നു. അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. കർത്താവിൽ നമ്മുടെ പ്രിയമകനായ റെൻസൂറജി, ഈ നിൽക്കുന്ന ഷേബ വി ബാബുവിനെ ക്രിസ്തീയ പ്രമാണവും തിരുസഭയുടെ നിബന്ധനകളും അനുസരിച്ച് വിവാഹം ചെയ്യുവാൻ സമ്മതമാണോ? സാക്ഷി കേട്ടല്ലോ.
കർത്താവിൽ നമ്മുടെ പ്രിയമകളായ ഷേബാബി ബാബു ഈ നിൽക്കുന്ന റിൻസൂറജിയെ ക്രിസ്തീയ പ്രമാണവും തിരുസഭയുടെ നിബന്ധനകളും അനുസരിച്ച് വിവാഹം ചെയ്യുവാൻ സമ്മതമാണോ? സാക്ഷി കേട്ടൽ. ദൈവമായ കർത്താവേ, നീ മഹാദ്രവും നിന്നോടുകൂടിയും ഞങ്ങളുടെ സന്തോഷങ്ങൾക്ക് ആരംഭവും ഞങ്ങളുടെ ആർദ്രത്തിന് പൂർത്തീകരണം ഉണ്ടാകുവാൻ തക്കവണ്ണം അക്ഷയുമായ സൗഭാഗ്യത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ദേഹികളും ആത്മാക്കളും നിന്നാൽ ആനന്ദിക്കുമാറാകണമേ. കാരുണ്യപൂർവ്വം ഞങ്ങളുടെ ദുഃഖങ്ങൾ വായിച്ച് ദയാപൂർവ്വം ഞങ്ങളുടെ സുഹൃതങ്ങൾ വർദ്ധിപ്പിക്കണമേ. നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ നിറഞ്ഞു കഴിയുകയും ഞങ്ങളുടെ മനസാക്ഷികൾ ശ്രേഷ്ഠമാവുകയും ചെയ്യട്ടെ. ഈ മണവാളൻ പൂർണ്ണനും ഈ മണവാട്ടി ശ്രേഷ്ഠയുമായി തീരണമേ. എന്നോടും ആധിപത്യത്തിൽ നിന്നെ പ്രസാദിപ്പിച്ചിട്ടുള്ള സകല വിശുദ്ധന്മാരോടും കൂടെ അക്ഷയ ഭാഗ്യങ്ങളിൽ ഞങ്ങളെ ആനന്ദിപ്പിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധരുഹായുമായ ദൈവമേ, നിന്റെ വിശുദ്ധന്മാരുടെ സംഘങ്ങളിലും നിന്റെ വാത്സല്യ ഭാജനങ്ങളുടെ ഗണങ്ങളിലും ചേർന്നു നിന്നുകൊണ്ട് ഞങ്ങൾ നിനക്ക് സ്തുതി സ്തോത്രവും ഇപ്പോഴും എന്നേക്കും എല്ലാ സമയത്തും അർപ്പിക്കുമാറാകണമേ. വാസികളെ ആമോദി നീച്ചോ ഭക്തർ കരുണുക കരുണാഭേ മശീഹാ സന്തോഷം രക്ഷകനെ വൈദികർ തിരുനാമത്തിൽ നൽകിയിടും മോതിരഭൂഷകളെ സദയം വാഴ്ത്തുക തൃക്കയ്യാ മോതിരവേഹി തിരുസഭയെ മശീഹാ വധുവാക്കി പരിപാവനതനുരുതിരങ്ങൾ കൈകൊണ്ടാളവളും മോതിരമതിര പദമൂർത്തി നേടിയപ്പോ പാപവിമോചനമടിയാരും പ്രാവി ചീടട്ടെ മാറിക്കുമോ. ശുഭഹോല ബോലബുറോവൽറോഹോ കാദീശോ ബിൻമോലം വാദാമിൽ മാനവരും വാഴ്ത്തി പാടിയിടും താനാത്മജരു കുതിശായ തൃത്വം ആരാധ്യൻ മുറിയോറാകെ മെലനുവതാരേ. ബാറക്കുമോ പിതാവും പുത്രനും പരിശുദ്ധരുഹായുമായ ദൈവമേ, സ്വർഗത്തെയും ഭൂമിയും ഉയരത്തെയും ആഴത്തെയും അനുരഞ്ജിപ്പിച്ചതിൻ്റെ സമാധാനം അന്യോന്യം സമർപ്പിതമായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ സംയോജിപ്പിക്കണമേ. ഇവർ ആയുഷ്കാലം മുഴുവനും പരസ്പരം സ്നേഹിക്കുവാനും സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനും തക്കവണ്ണം ഇവർക്ക് ഹൃദയം നൽകണമേ. ഹോഷോ വബക്കുലസ്ബാലവൽമേ. മനമേ സ്വത്വജനമുതിർത്തിടുക ഹലേലൂയ വിവരിക്കൂ നിൻ നൃപനോടൻ കൃതികൾ. യൂദാവേ നിൻ ബഹുമതിയാം വൾഹലേ ലൂയ അരയിൽ ധരിക്കൂ നിൻ മഹിമ ജയിക്കും. ശുഭഹോല ബോല ബ്രോവൽ റോഹോ കാദീശോ മിൻഹോലം വാദാമേ.
പുത്രിയെ തനിക്ക് സഭയായി തിരഞ്ഞെടുക്കുകയും സകലവിധ കളങ്കങ്ങളിൽ നിന്നും അവളെ തൻ്റെ നിർമ്മല രക്തത്താൽ പൗത്രീകരിക്കുകയും ചെയ്ത സ്വർഗീയ മണവാളന് സ്തുതി. അവൻ ഭൗമിക സഭയുമായി വിവാഹ നിശ്ചയം ചെയ്ത് സ്വയം അവൾക്ക് വരനായി തീരുകയും അശുദ്ധ പിശാചുക്കളുടെ ദാസ്യത്തിൽ നിന്ന് അവളെ രക്ഷിച്ച സർവവിധമായ കടങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അവൾക്ക് മോചനം നൽകുകയും ചെയ്തു. തൻ്റെ സഭയുടെ വിവാഹ വിരുന്നിന് സകല വിജാതികളെയും സ്വജാതികളെയും പ്രവാചകന്മാരെയും സ്ലീഹന്മാരെയും സകല വംശങ്ങളെയും ക്ഷണിച്ച കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. അവന് സോദാസരുടെ മോദനങ്ങൾ ആശീർവദിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളിലും കാലങ്ങളിലും നിങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും എന്നേക്കും യോഗ്യമാകുന്നു. അനുഗ്രഹങ്ങളുടെ ഉറവയായ ദൈവമേ, നിന്റെ സൃഷ്ടിയെ നീ അലങ്കരിച്ച് ശ്രേഷ്ഠമാക്കി കരുണാപൂർവം സഹായിക്കുകയും അതിൻ്റെ വിശ്വാസത്തെ മഹാമനസ്കതയോടെ സ്വീകരിക്കുകയും ചെയ്തു. നീ മനുഷ്യരുടെ സർവ്വജ്ഞാനത്തിനും ഉപരിസ്ഥനും അതീതനും സദാ നന്മ സമൃദ്ധനും തിന്മകളിൽ നിന്ന വിദൂരസ്ഥനുമാകുന്നു. നീ അനശ്വരമായ വെടിപ്പുള്ള മോറോനും അനാദിന്യമായ നിലയിൽ എല്ലാവിധ കഷ്ടതകൾക്കും മരണത്തിനും അതീതനുമാകുന്നു. നിന്റെ വിശുദ്ധ സഭയ്ക്ക് നശിച്ചു പോകാത്ത വിധം നീ അനുഗ്രഹങ്ങൾ നൽകുകയും പരിമളം കൊണ്ട ദൈവോടെ അവളെ നിറയ്ക്കുകയും ചെയ്തു. മഹത്വത്തിൻ്റെ നിലയെങ്കിൽ നീ അവളെ ധരിപ്പിച്ചു. വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും അവൾക്ക് നീ വാ നിശ്ചയം ചെയ്ത് അവളെ നിന്റെ മണവാട്ടിയാക്കി തീർത്തു. ശത്രുവിൻ്റെ തലയിൽ ശക്തിയോടെ നീ ചവിട്ടി ജയം നൽകുന്ന നിന്റെ തിരുശരീരവും രക്തവും അവൾക്ക് നീ മോദനമായി വിടിപ്പോടെ നൽകുകയും നിന്റെ സന്തോഷരശ്മിയാൽ അവളെ പ്രശോഭിപ്പിക്കുകയും ചെയ്തു. ദൈവീകദാനത്താൽ അവളെ നിന്നോടുകൂടെ വസിപ്പിച്ച് വിശുദ്ധ സ്ത്രീഹന്മാർ മുഖേന പരിപൂർണയാക്കി സ്ത്രീ പുരുഷന്മാടുവാ നിശ്ചയം മോദ്രത്തിൽ കൂടെ നിവൃത്തിയാകണമെന്നും വിവാഹ നിശ്ചയം ചെയ്തവരുടെ ആനന്ദം മോദ്രത്തിൽ കൂടെ പൂർണ്ണമാകണമെന്നും നിശ്ചയിച്ചവൻ നീയാകുന്നു. ദൈവമായ കർത്താവേ, ഇപ്പോൾ നിർബലഹീനദാസരായ ഞങ്ങൾ വാഴ്ത്തു നീ മോദരങ്ങളെ നീ സന്തോഷപൂർവം അനുഗ്രഹിക്കണമേ. ഈ മോദരങ്ങളെ കരുണാപൂർവം വാഴ്ത്തി ഇവരുടെ ബന്ധത്തെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, വിശുദ്ധ സഭയുടെ മോദരത്തെ നീ വാഴ്ത്തിയ പ്രകാരം ദൈവികാശുസുകളാൽ ഈ മോദരങ്ങളെയും വാഴ്ത്തണമേ. ദൈവമായി കർത്താവേ, ഞങ്ങളുടെ പുത്രനായി മണവാളനും പുത്രിയായി മണവാട്ടിയും ജ്ഞാനത്തിൽ പരിപൂർണരായി തീരണമേ. ഇവർ നിന്റെ അനുഗ്രഹം പ്രാപിച്ച്
നിന്നെ പ്രകീർത്തിക്കുകയും തിരുവൻഭാഗം നിന്ന് നിന്നെയും നിന്റെ പിതാവിനെയും പരിശുദ്ധരൂഹായും ഇടവിടാതെ സ്തുതിക്കുകയും ചെയ്യുമാറാകണമേ. ഹോഷോ വബക്കുലസ് ബാലൗൽമീ ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിൽ വന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. പരിപാവന സഭ പാലോത്കാന്തൻ വരണം ചെയ്തു നിന്റെ ഈ ദാസർ പരസ്പരം വിവാഹ നിശ്ചയം ചെയ്ത് നിന്നെ അവരുടെ ദാമ്പത്യത്തിന്റെ മധ്യസ്ഥനായി സ്വീകരിച്ചിരിക്കുന്നു. ഇവരിൽ നിന്ന് സുഹൃത്ത് നടപടികളുടെ ഹൃദയപരിമളം വീശുവാനും ഇവർ തമ്മിൽ യഥാർത്ഥ സ്നേഹവും ശാന്തിയും സമാധാനവും ഐക്യവും ഉണ്ടാകുവാനും നീയിടയാക്കണമേ. ആത്മാവിലും ശരീരത്തിലുമുള്ള നൈർമല്യം കാക്കുന്നതിന് അന്യോന്യം സഹായിക്കുവാൻ ഇവരെ ശക്തരാക്കണമേ. ഇവർ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴുമെല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ആമേൻ. കാരുണ്യത്താലും ബഹുലവും സനാതനവുമായ കൃപയാലും ഈ മോതിരങ്ങൾ ആശീർവദിക്കുന്ന പിതാവിനും പുത്രനും പരിശുദ്ധരുമായിക്കും സ്തുതി. ആമേൻ. വിശുദ്ധ സഭയുടെ മക്കളുടെ സന്തോഷപൂർത്തിക്കായി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധരുമായിട്ട് തിരുനാമത്തിൽ ഈ മോതിരങ്ങൾ ആശീർവദിക്കപ്പെടുന്നു. നമ്മുടെ കർത്താവായ യേശു മിശിഹ തന്റെ വലത്തുകൈ കരുണാപൂർവം നിങ്ങളേക്ക് നീട്ടട്ടെ. നിന്റെ വിവാഹ ഉടമ്പടിയുടെയും മോതിരത്തോടൊപ്പം
കാരുണ്യവാനായവൻ്റെ കൃപയും അനുഗ്രഹവും നീ പ്രാപിക്കട്ടെ. നന്മകൾ നിറഞ്ഞതും വാഴ്വുകൾ നൽകുന്നതുമായ വലത്തുകൈ നിന്നോടുകൂടെ ആയിരിക്കുകയും ആയുഷ്കാലം മുഴുവൻ നിന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായി യേശു മിശിഹാ തൻ്റെ അനുഗ്രഹപൂർണമായ വലത്തുകൈ അദൃശ്യമായി നിങ്ങളിലേക്ക് നീട്ടട്ടെ. വിശുദ്ധ സ്നേഹന്മാരിൽ നിന്ന് എന്ന പ്രകാരം വിശുദ്ധാചാര്യന്മാരുടെ കൈകളിൽ നിന്ന് നിന്റെ വിവാഹ ഉടമ്പടിയുടെ മോതിരം നീ സ്വീകരിക്കുക. ആത്മശരീരങ്ങളുടെ ആരോഗ്യത്തോടും ഹൃദയ സന്തോഷത്തോടും കൂടെ നമ്മുടെ കർത്താവിനും അവൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും നീ എന്നേക്കും സ്തുതി സമർപ്പിക്കണം. ആമേൻ. വിശുദ്ധ സഭയുടെ സന്തോഷത്തെ തൻ്റെ വിശുദ്ധൻ വഴി പൂർത്തീകരിച്ച ദൈവം അന്യോന്യം വിഭാഗ നിശ്ചയം ചെയ്തിരിക്കുന്ന ഈ മക്കളെ സത്യത്തിലും നീതിയിലും പൂർണ്ണരാക്കട്ടെ. തങ്ങൾ സ്വീകരിച്ച മോതിരങ്ങളോടുകൂടെ സ്വർഗീയ അനുഗ്രഹം ഇവർ പ്രാപിക്കട്ടെ. കർത്താവ് സകല കപട സ്നേഹം ഇവരിൽ നിന്ന് നീക്കളയുകയും അന്യോന്യം സ്നേഹിക്കുവാൻ തക്കവണ്ണം സ്നേഹാഗ്നിയാൽ ഇവരുടെ ഹൃദയങ്ങളെ ഉച്ചലിപ്പിക്കുകയും ചെയ്യട്ടെ. ലില്ലി പുഷ്പങ്ങളെക്കാൾ സൗരഭ്യമേറിയ പരിഭാഗതയിൽ തങ്ങളുടെ മനസ്സാക്ഷിയെ നയിക്കുവാൻ ഇവർക്ക് ഇടയാകട്ടെ. പാവനമായ വിഭാഗത്തിൻ്റെ നിർമ്മല ബാധയെ നശിപ്പിക്കുന്ന ദുഷ്ടാത്മാക്കളിൽ നിന്ന് ദൈവം ഇവരെ സംരക്ഷിക്കട്ടെ. കർത്താവ് പരിഭാഗതയാൽ ഇവരെ അലങ്കരിക്കുകയും വിനയത്താൽ ശ്രേഷ്ഠനാക്കുകയും ചെയ്യട്ടെ. ഇസഹാക്കിൻ്റെയും റിബാക്കായുടെയും വിഭാഗ നിശ്ചയം സ്വർണ്ണാഭരണങ്ങളാൽ പൂർത്തിയാക്കിയതുപോലെ ഇവരുടെ ഉടമ്പടിയും നീതിയാകുന്ന മോചനങ്ങൾ കൊണ്ട് പൂർണ്ണമാക്കട്ടെ. മണവാളനെ തൻ്റെ വീണ്ടെടുപ്പ് വഴി ആനന്ദിപ്പിക്കുകയും മണവാട്ടിയെ അക്ഷയമായ മനോഹര ഭൂഷണങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യട്ടെ. സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് എന്നതിലധികമായി വിശുദ്ധിയുടെ മുദ്ര കൊണ്ട് ഈ ദാസർ അലങ്കരിക്കപ്പെടട്ടെ. ഇവരുടെ അന്യോന്യ ബന്ധവും സഹവാസവും തൻ്റെ പ്രീതിക്കും യോഗ്യമായ വിധത്തിലുള്ള സ്വഭാവ സംസ്കരണത്തിന് ഉതകുവാൻ ദൈവമായ കർത്താവ് ഇടയാകട്ടെ. മനുഷ്യവർഗത്തെ ദ്വേഷിക്കുന്ന അസൂയാലുകളായ ദുഷ്ടാത്മനുഷ്യരുടെ കൈകളിൽ നിന്ന് ദൈവം ഇവരെ സംരക്ഷിക്കട്ടെ. കർത്താവ് തൻ്റെ സന്നിധിയിൽ നിന്ന് നല്ല കാലങ്ങളും അനുഗ്രഹ സമ്പൂർണമായ സംവത്സരങ്ങളും ഇവർക്ക് നൽകട്ടെ. ദൈവമായ കർത്താവേ, നിന്റെ മഹനീയതയുടെ മുമ്പാകെ നിൽക്കുന്ന ബലഹീനരും പാപികളുമായ ദാസരാകുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ കേൾക്കണമേ. ഇവർക്ക് അനുഗ്രഹീതമായ സന്താനങ്ങളെയും സന്തോഷകാലങ്ങളെയും നൽകണമേ. സുകൃതങ്ങളാകുന്ന സമ്പത്ത് കൊണ്ട് ഇവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. നിന്നിൽ നിന്നുള്ള സത്യവിശ്വാസത്തിൽ ഇവരെ സ്ഥിരപ്പെടുത്തുകയും ഇവരുടെ സന്താനങ്ങൾക്കത് അവകാശമായി കൊടുക്കുവാൻ സഹായിക്കുകയും ചെയ്യണമേ. വിജയപ്രദമായ സ്ലീപായാലി മണവാളനെയും മണവാട്ടിയെയും കാത്തുകൊള്ളണമേ. പിതാവും പുത്രനും പരിശുദ്ധരുമായ ദൈവമേ, ഞങ്ങളെല്ലാവരിലും നിന്റെ കരുണ വർഷിക്കണമേ. സഭയാം തിരുസഭയാമീയ അത്യുന്നതനുള്ളിൽ വാണവാഴ്ത്തി പാവന സഭ ചൊന്നീടുന്നു ഇൻവരനേവൻ ഞാൻ വന്നു വിവാഹം ചെയ്തോ മേൽമൈര തങ്ങൾ ഓ
വിശ്വാസികളെ, നിങ്ങളുടെ പ്രയത്നത്തെ 30, 60, 100 മടങ്ങ് അവൻ പ്രതിഫലം നൽകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നന്മ ലഭിക്കട്ടെ. നമ്മുടെ കർത്താവിൻ്റെ സ്ലീവ രാവും പകലും നിങ്ങളോടുകൂടെ സ്ഥിതി ചെയ്ത് ദുഷ്ടനിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരാധനാക്രമം അനുസരിച്ചുള്ളതായ വിവാഹത്തിൽ ഒന്നാമത്തെ ശുശ്രൂഷ ഇവിടെ പൂർണ്ണമാവുകയാണ്. രണ്ടാമത്തെ ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുന്നു. ഒന്നാമത്തെ ശുശ്രൂഷ മോതിരം വാഴ്വിൻ്റെ ശുശ്രൂഷയാണ്, രണ്ടാമത്തെ ശുശ്രൂഷ കിരീടം വാഴ്വിൻ്റെ ശുശ്രൂഷയും. ഈ ശുശ്രൂഷയിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അവരെ ദൈവം അനുഗ്രഹിച്ചതുപോലെ ഈ മക്കളെയും അവിടെ നിന്ന് അനുഗ്രഹിച്ച് മഹത്വപ്പെടുത്തണമെന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് ചേർന്ന് ഈ ശുശ്രൂഷയിൽ നമുക്ക് സജീവമാകാം. അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ക്ഷണിക്കപ്പെടുമാറാകണമേ. ദൈവമായി കർത്താവേ, അനന്തമായി വിരുന്നിനും മനുഷ്യനുമായി മണവരയ്ക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആ വിരുന്നിന് ക്ഷണിക്കപ്പെട്ട അതിഥികളോടൊപ്പം നിന്റെ ശാശ്വത സന്തോഷങ്ങളിലേക്ക് ഞങ്ങളെയും ക്ഷണിക്കണമേ. അവരോടുകൂടെയും അവരുടെ ഇടയിലും ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധരൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. മോറൻ വാലോഹല്ലവൽമേ ആമീൻ. ആദിവദീദി ജനരെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ ഇനാസരെ വാഴ്ത്തട്ടെ ദൈവാ. പാദം ഹൗവാ ഇവരെ വാഴ്ത്തിയ ദൈവം തൻ ബഹു കൃപയാ ഈ ദാസരെ വാഴ്ത്തട്ടെ ദൈവാ. ദയ ചെയ്തിടണമേ. അപരസാരാ ഇവരെ ദാസരെ വാഴ്ത്തട്ടെ ദൈവാ. ദയ ചെയ്തിടണമേ. ഇസഹക്ക് റബക്കായി ഇവരെ വാഴ്ത്തിയ ദൈവം തൻ ബഹു കൃപയാ ഈ ദാസരെ വാഴ്ത്തട്ടെ ദൈവാ. ദയ ചെയ്തിടണമേ. യാക്കോബുരാഗേ ലിവരെ വാഴ്ത്തിയ ദൈവം തൻ ബഹു കൃപയാ ഈ ദാസരെ വാഴ്ത്തട്ടെ ദൈവാ. ദയ ചെയ്തിടണമേ. വാർക്കുമോ ശുഭഹോലാബോലം പ്രോവൻ പ്രോഹോക്കാദീശോ മിന്മോലം വാദാമേഗോലം വൈമീനാമീ മിശ്രയോസേ പിന്നെ വാഴ്ത്തിയ ദൈവം തൻ ബഹു കൃപയാ
ദാസരെ വാഴ്ത്തേ ദേവാ പ്രിയ ചെയ്തിടണമേ മുറിയോറാകിമെനുവദാറേ ദൈവമായ കർത്താവേ പരസ്പരം സംയോജിതരായിരിക്കുന്ന ഈ ദാസരെ നിന്റെ നൽവരങ്ങളുടെ സമൃദ്ധി കൊണ്ട് ശ്രേഷ്ഠരാക്കുകയും ദാനങ്ങളാൽ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ നിന്റെ ദിവ്യകൽപ്പനകളിൽ നിന്നുള്ള ആനന്ദം കൊണ്ട് ഇവരെ നിറക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമേ ഇവർ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടെ നിനക്ക് സ്തുതി പാടുകയും തിരുസന്നിധിയിൽ ആഹ്ലാദിക്കുകയും ചെയ്യുമാറാകണമേ ശക്തിയിലര ജന്മോദിക്കും നാദാഹാലേലൂയ്യാലേ ലൂയ്യ നിന്റെ ക്ഷൈലവനേറ്റം തോഷിക്കും അവരോ നിന്നോട് ജീവനിരന്നു അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം കരുണിവാനായ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും ഇടപെടാതെ അർപ്പിക്കുവാൻ കർത്താവേ ഞങ്ങളെല്ലാവരെയും നീ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ നിത്യനായ കർത്താവേ സ്വർഗീയരും ഭൂമീകരും നിന്നെ സ്തുതിക്കുന്നു നീ അധികാരികൾക്ക് കിരീടം നിർമ്മിക്കുന്നവനാകുന്നു നീ മോചിക്കുന്നതെല്ലാം മോചിക്കപ്പെടുന്നു ബന്ധിക്കുന്നതെല്ലാം ബന്ധിക്കപ്പെടുന്നു മണവാളന്മാർക്കും മണവാട്ടുകൾക്കും കിരീടം പ്രദാനം ചെയ്യുന്ന നിനക്ക് നിന്റെ ദാസരുടെ കിരീടങ്ങൾ വാഴ്ത്തുന്ന ഈ സമയത്തും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു ദൈവമായ കർത്താവേ സകല സ്വർഗീയ സൈന്യങ്ങളും ഭക്തിയാദര പുരസരം നിന്നെ മഹത്വപ്പെടുത്തുകയും മഹോന്നതങ്ങളിൽ അഗ്നിമാന്മാരുടെ ഗണങ്ങൾ ഭയചകിതരാവുകയും ചെയ്യുന്നു കർത്താവേ അവർ നിന്നെയും നിന്റെ കരുണയുടെയും നിസീമമായ നിന്റെ ദയയുടെയും സമൃദ്ധിയാൽ എളിയവരായ ഞങ്ങളുടെ സ്തുതികളിൽ നീ സന്തോഷിക്കുന്നു ബലഹീനരും മൺമേരുമായ ഞങ്ങളുടെ ശുശ്രൂഷകളിൽ നീ പ്രീതിപ്പെടുകയും ചെയ്യുന്നു ഞങ്ങൾക്ക് വേണ്ടവ നിന്നോട് യാചിക്കണമെന്ന് നീ ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നു കൃപാദാനങ്ങളിൽ നീ ഉത്സുകനാകുന്നു ശിക്ഷാർഹരോടുള്ള പ്രതികാരത്തിൽ നീ ഉദാസീനതയും ദീർഘക്ഷമയും കാണിക്കുന്നു കർത്താവേ ദേശാടനം ചെയ്യുന്നവരെയും നിന്റെ ശ്രേഷ്ഠാധികാരത്തിന് വിധേയരായി കഴിയുന്ന സ്ഥിരവാസികളെയും പ്രത്യേകിച്ച് ഇവിടെ സന്നിഹിതരായി നിന്റെ കരുണയുടെ നിഴലിലും ദയയുടെ തണലിലും സങ്കേതം പ്രാപിച്ചിരിക്കുന്ന ഈ നിന്റെ മക്കളെയും അനുഗ്രഹിക്കണമേ എല്ലാ പ്രവൃത്തികളിലും നല്ലവരായി തീരുവാൻ ഇവരെ നീ സഹായിക്കണമേ ഇവരുടെ പ്രയാണം നിന്റെ സത്യത്തിൽ കൂടെയാകുവാൻ നിന്റെ ന്യായ പ്രമാണ മാർഗത്തിൽ ഇവരെ നയിക്കണമേ
സ്വർഗരാജ്യത്തിലെത്തിക്കുന്ന നേർപാതയിൽ സഞ്ചരിക്കുവാൻ ഇവർക്ക് നീ കൃപ നൽകണമേ. ഇവർ ആധ്യാത്മിക നൽവരങ്ങളിൽ തൽപരരും പാപമാകുന്ന മരണത്തിൽ നിന്ന് അകന്നവരുമായിരിക്കുവാൻ ഇടയാകണമേ. ഇവർ ഒരുമിച്ച് ശപിക്കപ്പെട്ട സാത്താന്റെ ദാസ്യത്തിൽ നിന്ന് ഓടി അകന്ന് നിന്റെ പരിശുദ്ധിയെ സമീപിക്കുവാൻ തക്കവണ്ണം ഇവരുടെ ഹൃദയങ്ങളെ ഐക്യപ്പെടുത്തേണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവാം ദൈവത്തിനും പരിശുദ്ധ റൂഹായ്ക്കും ഇപ്പോഴുമെല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ഹോശോ വാപ്കോലിസ് ബാനവൽമീ. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. വസന സുഗന്ധം പനിനീർ കുസുമസമം സഭേ അഖില മനോഹേ നീ മലിനത തിണ്ടാക്കൂ. ശ്രീവായേ വന്ദിപ്രതിന രാജവംശിഹ ചുറ്റുന്നു വഞ്ചകനാം ദുഷ്ടാത്മാവിൻ ഉള്ളിൽ ഭൂകിടാൻ സാധ്യമതല്ല. കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ട വെള്ളത്തെ മേൽത്തരം വീഞ്ഞാക്കി മാറ്റിയ മനുഷ്യ സ്നേഹിയും നീതിയുടെ സത്യത്തിന്റെ മണവാളനുമായി കർത്താവേ, ഈ സുഗന്ധധൂപം കരുണാപൂർവം സ്വീകരിച്ച് നിന്റെ വിശുദ്ധ ബലിപീഠത്തിൽ നിൽക്കുന്ന ഈ ദാസരേ അനുഗ്രഹിക്കണമേ. കരുണാപൂർണമായ വലം കൈവരിൽ ആവസിപ്പിക്കണമേ. ഞങ്ങളെല്ലാവരും നിന്റെ വലത്ത് ഭാഗത്ത് നിന്നുകൊണ്ട് നിന്റെ കാരുണ്യം ദർശിക്കുകയും നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധരുമായിരിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വവക്കോലസ് ബാലവൽമീ. ആമീൻ. ഹോലസ് സ്നേഹാ എന്നിൻ ചെയ്തേ ിനെതിരായി വേറൊരുവൻ വന്നറിയിച്ച വാനവനെങ്കിലുമാതൂതൻ താനേൽക്കും സബദൻ ശാപം പലതരമുപദേശങ്ങളോ പാറി മുളച്ചു പരക്കും. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ എഫേസ്യർക്കെഴുതിയ ലേഖനത്തിൽ നിന്നും പാറയ്ക്കുമോ. അവന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ നീക്കുണ്ടായിരിക്കട്ടെ. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവീൻ. മശിഹായോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവീൻ. ഭാര്യമാരെ നിങ്ങൾ കർത്താവിൻ എന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവീൻ. എന്തെന്നാൽ മശിഹ തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്ന പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്.
മിശികാതന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകനും സഭ മശിയായിക്ക് വിധേയായിരിക്കുന്ന പോലെ ഭാര്യമാരെല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഭർത്താക്കന്മാരെ മിശികാ സഭയെ സ്നേഹിക്കുകയും അവളെ വിശദീകരിക്കുവാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. അവൻ സഭയെ വിശദീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ പെണ്മയുള്ളതാക്കി ദേവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണ്ണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരതയും പരിശുദ്ധിയുമായിരിക്കുന്നതിനും വേണ്ടിയാണ്. അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ചെറിയരുത് എന്ന പോലെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ആരും ഒരിക്കലും സ്വന്തം ചെറിയരുത് വെറുക്കുന്നില്ലല്ലോ. മശിഹാസഭ എന്ന പോലെ ഇവൻ അതിനെ പരിഘോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ നാം അവൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ഇക്കാരണത്താൽ പുരുൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും, അവരണ്ടുപേരും ഒന്നാവുകയും ചെയ്യും. ഇത് ഒരു വലിയ രഹസ്യമാണ്. ഞാൻ മശിഹായെയും അവൻ്റെ സഭയെയും കുറിച്ചാണ് പറയുന്നത്. ചുരുക്കത്തിൽ നിങ്ങൾ ഓരോ വ്യക്തിയും തന്നെ പോലെ തന്നെ ഭാര്യയെ സ്നേഹിക്കണം. ഭാര്യയാകട്ടെ ഭർത്താവിനെ ബഹുമാനിക്കുകയും വേണം. ബാറയ്ക്കുമോ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവമായ കർത്താവ് യോഗ്യരാക്കി തീർക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. അങ്ങയുടെ ഉണ്ടായിരിക്കട്ടെ. ജീവൻ നൽകുന്ന വചനമാണ് നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോൻ. ലോകത്തിന് ജീവൻ ലക്ഷ്യം അറിയിച്ച വിശുദ്ധ മത്തായി സ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ നിന്ന് ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശു മിശിഹായുടെ ഇഹലോക ജീവിത കാലഘട്ടത്തിൽ ഇവ ഇപ്രകാരം പഠിപ്പിച്ചു. അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു. പരീശന്മാർ അടുത്തതെന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഏതെങ്കിലും കാരണത്താൽ ഒരുവൻ ഭാര്യ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അവൻ മറുപടി പറഞ്ഞു, സ്രഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവെന്നും ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവരിരുവരും ഏകശരീരമായി തീരും എന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾ വായിച്ചിട്ടില്ലേ? ആകയാൽ അവർ രണ്ടല്ല ഒരു ശരീരമാകുന്നു. ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപിരിക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ. സ്നേഹമാനപ്പെട്ട വന്ദ്യ വൈദികരെ, വിവാഹ കൂദാശയിലൂടെ കുടുംബ ജീവിതത്തിൽ പ്രവേശിക്കുന്ന പ്രിയപ്പെട്ട റിൻസു, ഷേബ, അവരുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂടിയിരിക്കുന്ന ഏവർക്കും നല്ല ഒരു ദിവസം സന്തോഷപ്രദമായിട്ട് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. പ്രത്യേകിച്ച്
കുടുംബ ജീവിതത്തിൽ പ്രവേശിക്കുന്ന ഈ രണ്ട് മക്കൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന വന്യവൈദികരുടെയും ഇവിടെ കൂടിയിരിക്കുന്ന ഏവരുടെയും നാമത്തിൽ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. നിങ്ങൾ വിവാഹിതരാകുന്ന ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കോവിഡിൻ്റെ ഒരു കാലാവസ്ഥയിലാണ് നിങ്ങൾ രണ്ടുപേരും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏതാണ്ട് ഒന്ന് രണ്ട് വർഷം മുമ്പ് വരെ കുടുംബങ്ങളിൽ നിന്ന് അകന്നുപോയിരുന്നു എങ്കിൽ ഈ രണ്ട് വർഷക്കാലം കൊണ്ട് കുടുംബങ്ങളിൽ നിന്ന് അകന്നുപോയ സകല ബന്ധങ്ങളും തിരികെ ഭവനത്തിന് ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇനി നിങ്ങൾ രണ്ടുപേരും നല്ല രണ്ട് ക്രിസ്തീയ കുടുംബങ്ങളിൽ ജനിച്ച് ദൈവവിശ്വാസത്തിൽ വളർന്നു വന്ന രണ്ട് മക്കളാണ്. നിങ്ങളുടെ മാതാപിതാക്കളിൽ കണ്ട് വളർന്നാൽ തന്നെ തീർച്ചയായിട്ടും നല്ല ഒരു ജീവിതം നയിക്കുന്നതിന് ദൈവം നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഒത്തിരി ഉപദേശങ്ങളുടെയോ ഒന്നും ആവശ്യം ഇന്നത്തെ ഈ കാലത്ത് ഇല്ല. ഒരു ചെറിയ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ആശംസ ഞാൻ അവസാനിപ്പിക്കാം. ഈ മദ്ബഹായിൽ കത്തിയെരിയുന്ന മെഴുകുതിരി നിങ്ങൾ കാണും. അത് മെഴുകുതിരി കത്തിയെരിയുമ്പോൾ അത് മെഴുകും തിരിയും ഏതാണ്ട് ഒരേ അനുപാതത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഈ മെഴുകുതിരിക്ക് ദേവാലയത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമായിട്ടും ഇരുള് വന്നാൽ അത് പ്രകാശമായിട്ടും മാറുന്നതിന് ആ മെഴുകുതിരിക്ക് സാധിക്കുന്നത്. മെഴുകുതിരിയോട് പറയുക, നീ വേണ്ട, ഞാൻ കത്തിക്കോളാമെന്ന് പറഞ്ഞാൽ മെഴുകിൻ്റെ സ്വഭാവം തീയിലിട്ടാൽ ആ തീ കുതൽ നിങ്ങളുടെ ഭവനങ്ങൾ ഒന്നിച്ചായിരിക്കും. ജോലിയൊക്കെ വീട്ടിലിരുന്ന് ചെയ്യുന്നു, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പം കുടുംബ ജീവിതങ്ങൾ സന്തോഷം എന്നതിൽ ഉൾപ്പെടെ തന്നെ കൂടുതൽ സങ്കീർണമായ അവസരങ്ങളോടുകൂടി ഇന്നത്തെ കാലത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മെഴുകുതിരിയുടെ കൂട്ട് ആര് വലുത് ആര് ചെറുത് എന്നൊരു ചോദ്യമില്ല. ഈ മെഴുകുതിരിയുടെ കൂട്ട് നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പം സന്തോഷമായിക്കൊള്ളട്ടെ, ദുഃഖമായിക്കൊള്ളട്ടെ, ഉള്ള അവസ്ഥയായിക്കൊള്ളട്ടെ, ഇല്ലാത്ത അവസ്ഥയായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അത് ഒന്നുപോലെ നിങ്ങൾ ഒന്ന് ചേർന്ന് പങ്കുവെക്കുമ്പം അവിടെ ദൈവികതയുണ്ടാകും. നിങ്ങളായിരിക്കുന്ന കുടുംബത്തിൽ നിങ്ങൾക്ക് സന്തോഷം പങ്കിടുന്നതിന് സാധിക്കും. മറ്റുള്ളവരിലേക്ക് ആ ദൈവികതയും ആ പ്രകാശവും സന്തോഷവും കൊടുക്കുന്നതിന് സാധിക്കും. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ, ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ശിരസുകളും പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ എന്നേക്കുമായി ആശീർവദിക്കപ്പെട്ട് പൂർണ്ണമാക്കപ്പെടുന്നു. ക്ലീലോ ബീദേ ദുമോറാ
സർവശക്തിക്കുമെതിരായി അജീവമായ ആയുധം നിന്നെ ധരിപ്പിക്കുകയും ചെയ്യട്ടെ. സതിമാർ മുടിയോടുപമ
പരിശുദ്ധാത്മാവിന് സ്തുതി അർപ്പിച്ചുകൊണ്ട് ആയുഷ്കാലമെല്ലാം സന്തോഷിക്കുവാൻ നിനക്ക് സംഗതിയാകട്ടെ. ആമേൻ. ശ്ലീബായുടെ ചിഹ്നം പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധരുടെ നാമത്തിൽ ആശീർവദിക്കപ്പെടുന്നു. മധുരോഹായോ കാദീശോ ദഹായ തലബോലമ്പൽമീ ജീവിതത്തിൽ ഇഷ്ടം തോന്നുന്ന കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തുഷ്ടനായി നിങ്ങളുടെ ബന്ധത്തെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ മണവാളനായ മിശിഹ തൻ്റെ യഥാർത്ഥ മണവാളത്തെത്താൻ നിങ്ങളുടെ മണവാളത്തിന് മുദ്രയിട്ടെ. മിശിഹ തൻ്റെ സഭയിൽ സന്തോഷിച്ച പ്രകാരം നിങ്ങൾക്കും അന്യോന്യം സന്തോഷിക്കുവാനിടയാകട്ടെ. കരുണയുള്ള തൻ്റെ വലതുകൈ നിങ്ങളുടെ മേൽ ആവസിപ്പിച്ച് സകല ഉപദ്രവങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ. സമാധാനദൂതൻ നിങ്ങളുടെ കൂടെ ഇരുന്ന് ആകൽക്കരുസാട ചതിയിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളട്ടെ. മാരകമായ അസൂയിൽ നിന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കുകയും പരസ്പരം സന്തോഷിക്കുകയും നിങ്ങളിൽ നിന്ന് ദുഃഖങ്ങൾ നീക്കിക്കളയുകയും ചെയ്യട്ടെ. അബ്രഹാം ഇസഹാക്കിലും ഇസഹാക്ക് യാക്കോബിലും യാക്കോബ് യോസേഫിലും സന്തോഷിച്ച പ്രകാരം നിങ്ങളും സന്തോഷിക്കേണ്ടതിന് ഉത്തമ സന്താനങ്ങളെ കർത്താവ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമിയിൽ നിറയുവിനെന്ന് നോഹയോടും മക്കളോടും കൽപ്പിച്ചുകൊണ്ട് ദൈവം അവരെ അനുഗ്രഹിച്ച വാഴ്വ് നിങ്ങളിൽ വസിക്കട്ടെ. ദൈവം അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും കൊടുത്ത അനുഗ്രഹം നിങ്ങളിലും വസിക്കട്ടെ. ആകാശത്ത് നിന്ന് മഞ്ഞും മഴയും ഭൂമിയിൽ പാദിപ്പിക്കുന്ന സർവസൽഫലങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. നിന്റെ പിതാവിൻ്റെ ദൈവം നിന്നെ സഹായിക്കട്ടെ എന്ന് യാക്കോബ് തൻ്റെ പുത്രനായ യോസേഫ് നൽകിയ അനുഗ്രഹം നിങ്ങളിൽ വസിക്കട്ടെ. ഐശ്വര്യങ്ങളാലും സമ്പാദ്യങ്ങളാലും സൗഭാഗ്യങ്ങളാലും ദൈവം നിങ്ങളെ സമ്പന്നരാക്കട്ടെ. മെസ്രേമിൽ നിന്നും പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന മണവാട്ടിയോട് ഉടമ്പടി ചെയ്യുവാൻ സീനായ് മലയിൽ ഇറങ്ങിയ മഹോന്നതൻ നിങ്ങളെയും നമ്മുടെ ഈ സംഘത്തെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പിതാവിനും പുത്രനും പരിശുദ്ധ രുഹായ്ക്കും സ്തുതിയർപ്പിക്കാം. തോട്ടവിതാവേ നീയാണ് യുവമണവാളൻ സുഖകരമാം ഉദ്യാന കുളിർന്നൽ വീശിക്കന്മേ
विश्वास गुणदोष नम्बे मुंबल निवर सत्य नीति सल प्रवृत् तत्पर न उत्साहुमें उपायर पार्य नमुकु इत विशुद्ध पिता नाम स्वीक बहुमान पूर्वीकन्मार ना भरमेलपान मे निपुर दैवसनिधि നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സിംഹാസനമായ ബലിപീഠത്തിൻ്റെയും സ്ലീഭായുടെയും വിശുദ്ധ ഏവങ്കേലിയോൻ്റെയും ഈ സമൂഹത്തിൻ്റെയും മുൻഭാഗിയാകുന്നുവെന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. മനോഗതങ്ങൾ അറിയാത്തവൻ്റെ അല്ല അറിയുന്നവൻ്റെ സന്നിധിയിലത്രേ നിങ്ങൾ നിൽക്കുന്നത്. ഇതാ ഇപ്പോൾ മുതൽ ഞാൻ നിങ്ങളെ അന്യോന്യം ഭരമേൽപ്പിക്കുന്നു. എനിക്കും നിങ്ങൾക്കുമിടയിൽ ദൈവം മധ്യസ്ഥനായിരിക്കട്ടെ. നിങ്ങൾ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്യുന്ന പക്ഷം ഞാൻ അതിൽ കുറ്റമില്ലാത്തവനായിരിക്കും. പട്ടക്കാരിലും ശമ്മാശന്മാരിലും വിശ്വാസികളായ ജനത്തിലും മണവാളിലും മണവാട്ടിയിലും ക്ഷണിക്കപ്പെട്ടവരിലും ക്ഷണിച്ചവരിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കരുണയും സമൃദ്ധമായി ആവസിക്കുമാറാകട്ടെ. അനുഗ്രഹീതയും ദൈവമാതാവുമായ വിശുദ്ധ കന്യാമറിയാമിൻ്റെയും നമ്മുടെ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ കൽപ്പന ആചരിച്ച
സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥന മുഖാന്തരം യേശു മിശിഹായോട് വരുതുകയും നാം എല്ലാവരിലും എപ്പോഴും വസിക്കുവാൻ ഇടയാകട്ടെ. വിശ്വാസികളെ, ഈ അനുശാസനങ്ങൾ നിങ്ങളോട് എല്ലാവരോടുമുള്ളതാകുന്നു എന്ന് അറിഞ്ഞുകൊള്ളുക. നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ ഭാര്യയോടുള്ള ബന്ധം എങ്ങനെയായിരിക്കണമെന്ന് ശ്രദ്ധിക്കുക. എന്തെന്നാൽ അവൾ സ്വജനങ്ങളെ വിട്ട് ഭർത്താവിനോട് യോജിച്ചിരിക്കുന്നു. അതിനാൽ അവൻ അവളെ പ്രീതിപ്പെടുത്തി അവളോട് ദയാപൂർവം വർത്തിക്കണം. സ്വപ്രാണനെ പോലെ അവൻ അവളോട് വർത്തിക്കണം. അവൻ വിശന്നിരുന്നാലും അവൾക്ക് ഭക്ഷണം കൊടുക്കണം. അവൻ ദാഹിച്ചിരുന്നാലും അവൾക്ക് കുടിക്കുവാൻ കൊടുക്കണം. അവളും അവനെ യഥോചിതം പരിചരിക്കുവാൻ കടപ്പെട്ടവളാകുന്നു. സകലത്തിലും സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും കൂടെ അവൾ അവൻ്റെ അടുക്കൽ പെരുമാറണം. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപ ഞങ്ങളിലും നിങ്ങളിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യത്തിൽ തേടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നിർത്തിയിടരുതേ മാതാവേ, ഞങ്ങൾക്കായുള്ളോട് പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ കർത്താവോടാ, പടികളെയും തൻ കോപത്തിൻ പടികളെയും മായി ചീടാ. ആകാശവും ഭൂമി സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഈ വിശുദ്ധമായ കൂതാശ്രമിച്ചെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ എല്ലാ വാങ്ങിപ്പോവരെയും അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധരുഹായുമായുള്ളവേ, ബലഹീനമുള്ളവയും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങേ തിരുസിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാകി തീർക്കണമേ. മിശേ ആബോ ബബ്രുഹായ കാദീശോ പ്രിയപ്പെട്ടവരെ, നന്ദിയുടെ ഒരു വാക്ക്. ഇന്നേ ദിവസം വിവാഹം ആശീർവദിച്ച വന്യ ലിജോ അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോട് ഓർക്കുന്നു. പ്രത്യേകിച്ച് വരൻ്റെ കുടുംബാംഗവും അതുപോലെ തന്നെ ഈ വിവാഹം ആശീർവദിക്കുവാൻ ആദ്യം മുതൽ അവസാനം വരെയും ഈ കുടുംബത്തോട് ചേർന്ന് നിന്ന് എല്ലാവിധമായ കാര്യങ്ങളിലും സഹായ സഹകരണം നൽകിയ വന്യവൈദികനെ, പ്രത്യേകമായിട്ട് ഇവിടെ ആയിരിക്കുന്ന വരൻ്റെയും വധുവിൻ്റെയും കുടുംബാംഗങ്ങളുടെ പേരുള്ളതായി പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്. കൂടാതെ ഇന്ന് ഈ വിവാഹ വിരുന്നിന് സഹകാർമ്മികത്വം വഹിച്ച പെരിയ ബഹുമാനപ്പെട്ട റോബൻ കളത്തിവിള അച്ഛൻ, അതുപോലെ തന്നെ റോഷൻ അച്ഛൻ, ഈ രണ്ട് വൈദികരെയും പ്രത്യേകമായിട്ട് നന്ദിയോട് ഓർക്കുന്നു. കൂടാതെ ഈ ശുശ്രൂഷാമധ്യേ നല്ലൊരു വചന സന്ദേശം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഈ മക്കളെ ആശീർവദിക്കുകയും ചെയ്ത വന്യവൈദികർക്ക് വരൻ്റെയും വധുവിൻ്റെയും കുടുംബാംഗങ്ങളുടെയും പേരുള്ളതായി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ദേവാലയം വരൻ പൊന്നമ്പ ദേവാലയ ഇടവാംഗമാണെങ്കിൽ തന്നെയും നമ്മുടെ കുമ്പഴ ദേവാലയത്തിൽ വെച്ചാണ് ഈ വിവാഹം ആശീർവദിക്കപ്പെട്ടത്. ഇതിനുവേണ്ടി അനുവാദം നൽകിയ പെരിയ ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛനെയും ഏറ്റവും സ്നേഹത്തോടെ ഈ വരൻ്റെയും വധുവിൻ്റെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ളതായി നന്ദി അറിയിക്കുകയാണ്. ഇന്നേ ദിവസം ഈ കൂതാശകർമ്മ ഏറ്റവും സജീവമാക്കുവാൻ നമ്മെ സഹായിച്ചവരാണ് നമ്മുടെ കൊയർ ഗ്രൂപ്പ് അംഗങ്ങൾ, വലഞ്ചുഴി ഇടവാംഗങ്ങളായ ജോവിനും അതോടൊപ്പം തന്നെ ജോവിൻ്റെ സഹോദരിയും. പ്രത്യേകമായിട്ട് ഏറ്റവും ആദ്യം മുതൽ അവസാനം വരെയും അവരുടെ പ്രാർത്ഥനാ നിർഭരമായ ഗാനം ഈ ശുശ്രൂഷയ്ക്ക് ഏറെ അനുഗ്രഹകരമായിരുന്നു. ഈ അവസരത്തിൽ കൊയർ ഗ്രൂപ്പ് അംഗങ്ങൾ പ്രത്യേകമായിട്ട് ഈ മക്കളുടെ പേരിൽ പ്രത്യേകമായി നന്ദി അർപ്പിക്കുകയാണ്. കൂടാതെ ഈ ദേവാലയത്തിൽ ആദ്യം മുതൽ അവസാനം വരെയും ഫോട്ടോഗ്രാഫേഴ്സ് അതോടൊപ്പം തന്നെ വീഡിയോഗ്രാഫേഴ്സ് അവരും വളരെ കൃത്യമായിട്ട് ഈ ശുശ്രൂഷയ്ക്ക് യാതൊരു വിധമായ തടസ്സവും കൂടാതെ സഹകരിച്ച നിങ്ങളേവരെയും പ്രത്യേകമായിട്ട് നന്ദിയോട് ഓർക്കുന്നു. ഈ ദേവാലയത്തിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയും
ഈ ദേവാലയത്തിൽ പറയപ്പെട്ടതായ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്ത എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതുപോലെ തന്നെ കീബോർഡ് വായിച്ചതായ ലിബിനെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുകയും ഈ ശുശ്രൂഷയ്ക്ക് ശുശ്രൂഷകനായി നിന്ന ജോണിച്ചാനെയും പ്രത്യേകമായിട്ട് നന്ദിയോട് ഓർക്കുകയും ഇനി ആർക്കെങ്കിലും നന്ദി പറയുവാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരെയും നന്ദിയോട് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് പ്രത്യേകമായിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ സാക്ഷികളായി ഒന്ന് പ്രത്യേകിച്ച് വരനും വധുവും ആദ്യം സൈൻ ചെയ്യുക, അതിനുശേഷം സാക്ഷികൾ ഈ റെക്കോർഡിൽ ഉൾപ്പെടണമെന്ന സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നന്ദിയുടെ ഒരു വാക്ക് കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് സ്നേഹത്തോടെ അറിയിക്കട്ടെ. ബഹുമാനപ്പെട്ട യേശുദാസ് അച്ഛനാണ് പൊന്നമ്പിപ്പള്ളിയുടെ വികാരിയായിട്ട് ഇപ്പോൾ സേവനം അനുഷ്ഠിക്കുന്നത്. പ്രിയപ്പെട്ട റെൻസുവിൻ്റെ വികാരി ബഹുമാനപ്പെട്ട യേശുദാസ് അച്ഛനാണ്. അച്ഛൻ എല്ലാ കാര്യങ്ങളിലും വളരെ സ്നേഹത്തോടെ ഒരു കുടുംബാംഗമെന്ന നിലയിൽ കൂടെ നിന്ന് ശുശ്രൂഷയ്ക്കെല്ലാം നേതൃത്വം നൽകി. ബഹുമാനപ്പെട്ട അച്ഛനുള്ള നന്ദി ഇടവകയുടെയും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെയും പേരിൽ സ്നേഹത്തോടെ അറിയിക്കട്ടെ. അതുപോലെ തന്നെ കടന്നു വന്ന ബഹുമാനപ്പെട്ട റോഷനച്ഛൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റോബിൻ കളതവിളച്ചൻ, അച്ഛനടുത്തെ മുൻ വികാരിയാണ് റോഷനച്ഛൻ, പ്രിയപ്പെട്ട റെൻസുവിൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. പ്രത്യേകം നന്ദി വൈദ്യരുള്ള നന്ദി സ്നേഹത്തോടെ അറിയിക്കട്ടെ. പ്രത്യേകമായിട്ട് നമുക്ക് വേണ്ടി ഇന്ന് ഗാനം ആലപിച്ച പ്രിയപ്പെട്ട ജുബിനും ജൂലിയായും റെൻസുവിൻ്റെ ചേട്ടനും പെങ്ങളുമാണ്. പ്രത്യേകം സ്നേഹത്തിൻ്റെ പേശിൽ കുടുംബത്തിൻ്റെ പേര് നന്ദി അറിയിക്കട്ടെ. എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. കടന്നു വന്ന പ്രത്യേകിച്ചും ക്യാമറമാൻമാർ, അതുപോലെ കീബോർഡിസ്റ്റ്, എല്ലാവരും നന്ദി അറിയിക്കുന്നു. മജിസ്ട്രേറ്റ് വന്നായിരുന്നു, അന്ന് ഫോട്ടോ എടുത്തിട്ട് പോയിട്ടുണ്ട്. ദൈവ റിപ്പോർട്ട് നമ്മൾ കൃത്യ നമ്പറായിരുന്നു, അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ തുടർന്നും എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് സ്നേഹത്തിൽ. പിതാവും കന്യാംബികയും കോമൽ സുതനാമീശോയും പിതാവും കന്യാംബികയും കോമൽ സുതനാമീശോയും കുടുംബമാം യാഗവേദി ആത്മാർപ്പണം ചെയ്തതുപോലെ അർപ്പണം ചെയ്യാൻ കുടുംബമാകാൻ ഭാവുകം നേരുന്നിതാ, ഭാവുകം നേരുന്നിതാ. മംഗല്യ സൗഭാഗ്യമേകാൻ മണ്ണിനെ വിണ്ണോടു ചേർക്കാൻ കല്യാണ രൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു. മംഗല്യ സൗഭാഗ്യമേകാൻ ഗുണവതിയാം സാറയുമൊപ്പം സൗഭാഗ്യവാനാം തോബിയാസും സദ്ഗുണവതിയാം സാറയുമൊപ്പം സൗഭാഗ്യവാനാം തോബിയാസും പാവനമാം സ്നേഹവേദി തങ്ങളിലൊന്നായി തീർന്നതുപോലെ തുണയായി ഇണയായി സാക്ഷികളാകാൻ ഭാവുകം നേരുന്നിതാ, ഭാവുകം നേരുന്നിതാ. മംഗല്യ സൗഭാഗ്യമേകാൻ മണ്ണിനെ വിണ്ണോടു ചേർക്കാൻ കല്യാണ രൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു. മംഗല്യ സൗഭാഗ്യമേകാൻ മണ്ണിനെ വിണ്ണോടു ചേർക്കാൻ കല്യാണ രൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു. മംഗല്യ സൗഭാഗ്യമേകാൻ.
ആദ്യവിവാഹ നാളി ഈദനിൽ ധ്വനിച്ച ആമംഗല്യാശീർവാദം ഇന്നും കേൾക്കുന്നിതാ ആമംഗല്യാശീർവാദം കേൾക്കുന്നിതാ ക്രൈസ്തവ ദമ്പതിമാ തമ്മിൽ ചേരും നേരം ക്രൈസ്തവ ദമ്പതിമാ തമ്മിൽ ചേരും നേരം വിശുദ്ധനാ ത്രിയേ തൻ കൃപ ചൊരിയും വിശുദ്ധനാ ത്രിയേകൻ തൻ കൃപ ചൊരിയും
സൗഭാഗ്യമേകാൻ മണ്ണിനെ വിണ്ണോടു ചേർക്കാൻ കല്യാണരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു പിതാവും കന്യാംബികയും ഓമൽ സുതനാമീശോയും യൗസേ പിതാവും കന്യാംബികയും ഓമൽ സുതനാമീശോയും കുടുംബമാം യാഗവേദി ആത്മാർപ്പണം ചെയ്തതുപോലെ അർപ്പണം ചെയ്യാൻ കുടുംബമാകാൻ ഭാവുകം നേരുന്നിതാ ഭാവുകം നേരുന്നിതാ മംഗല്യ സൗഭാഗ്യമേകാൻ മണ്ണിനെ വിണ്ണോടു ചേർക്കാൻ കല്യാണരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു സൗഭാഗ്യമേകാൻ സദ്ഗുണവതിയാം സാറയുമൊപ്പം സൗഭാഗ്യവാനാം തോബിയാസും സദ്ഗുണവതിയാം സാറയുമൊപ്പം സൗഭാഗ്യവാനാം തോബിയാസും പാവനമാം സ്നേഹവേദി തങ്ങളിലൊന്നായി തീർന്നതുപോലെ തുണയായി ഇണയായി സാക്ഷികളാകാൻ ഭാവുകം നേരുന്നിതാ സൗഭാഗ്യമേകാൻ മണ്ണിനെ വിണ്ണോടു ചേർക്കാൻ കല്യാണരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു മംഗല്യ സൗഭാഗ്യമേകാൻ മണ്ണിനെ വിണ്ണോടു ചേർക്കാൻ കല്യാണരൂപനാകും യേശു
കൺഗ്രാജുലേഷൻസ് റിൻസു ആൻഡ് ഷേബ, നിങ്ങൾക്ക് ഞങ്ങളുടെ വിവാഹ മംഗളാശംസകൾ നേരുന്നു. ഗോഡ് ബ്ലെസ് യു. കൺഗ്രാജുലേഷൻസ്. കൺഗ്രാജുലേഷൻസ്. ദൈവാനുഗ്രഹിക്കട്ടെ. റിൻസു, നാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ലല്ലോ, എന്നാലും നിനക്കും റിൻസുവിനും ചേബയ്ക്കും ഞങ്ങളുടെ എല്ലാവിധ വിവാഹ ആശംസകളും പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. Happy married life, bro. I expect a party, okay? All right. Okay. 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 I expect a hug when you come back. Happy married life, Rinsu Chacha. We miss you. Rinsu Mane, Ammachade, Prathane, Anigrum, Ninte Vivaha Chadangal, Eppozhu Undayirikkum. റിൻസുവിനും ഷേബയ്ക്കും ഞങ്ങളുടെ എല്ലാവിധമായ ആശംസകളും നേരുന്നു, ഒപ്പം പ്രാർത്ഥനയും കൂടെ. കൺഗ്രാജുലേഷൻസ് റിൻസു ചാച്ച, ഷേബ ചേച്ചി, ഹാവ് എ ഹാപ്പി മാരിഡ് ലൈഫ്. ഹായ് മക്കളെ. ഹായ് റിൻസു, ഷേബ. ജിപ്പപ്പാടെയും മിൻസിയാന്റെയും ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസ നേരുന്നു. താങ്ക് യു. ഗോഡ് ബ്ലെസ് യു. ഹായ് കൊച്ചു, റിൻസു ചേട്ടായുടെയും ചേച്ചിയുടെയും എവിലി മോളുടെ 1000 വിവാഹ മംഗളാശംസകൾ. ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് വരാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും. ഞങ്ങളുടെ എല്ലാവിധമായ ആശംസകളും നേരുന്നു. പതിനാലാം തീയതി വിവാഹിതരാകുന്ന റിൻസുവിനും ഷീബയ്ക്കും അമ്മാച്ചൻ്റെ എല്ലാവിധ വിവാഹാശംസകളും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അതുപോലെ വിവാഹം ഭംഗിയായിട്ട് നടക്കുന്നതിന് വേണ്ടി കാരുണ്യവാനായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ഹലോ റിൻസു ആൻഡ് ഷേബ, ഹാപ്പി മാരിഡ് ലൈഫ് ആൻഡ് ഗോഡ് ബ്ലെസ് യു. കോവിഡ് ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കാൻ, ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തതാണ് നിങ്ങളുടെ വെഡ്ഡിങ്ങിനെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ബട്ട് സിറ്റുവേഷൻസ് അറിയാമല്ലോ. ബട്ട് ഞങ്ങളുടെ പ്രേയേഴ്സും വിഷസും എല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്. താങ്ക് യു സോ മച്ച്. ഹാപ്പി മാരിഡ് ലൈഫ്. ഇഷ്ടാച്ചാച്ച, കൊറോണ ആയെങ്കിലും ഞങ്ങൾക്ക് വരാൻ ഒക്കത്തെയാണ്. താങ്ക് യു. ഹാപ്പി മാരിഡ് ലൈഫ് ഫ്രണ്ട്സ് ആൻഡ് ഷേബ.
Thank you.